ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു. അതിന്റെ കാരണം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ബയൺ മ്യൂണിക് ഡയറക്ടർ. തങ്ങൾക്ക് സാമ്പത്തികപരമായും കളിശൈലി കൊണ്ടും യോജിക്കാത്ത താരമാണ് റൊണാൾഡോ എന്ന് തോന്നിയത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ടീമിലെടുക്കാത്തതെന്നും ബയൺ മ്യൂണിക് ഡയറക്ടറായ ഹസൻ സാലിഹ മിഡ്സിച്ച് പറഞ്ഞു. എന്നാൽ റൊണാൾഡോ അൽ നസർ ക്ലബിലെത്തിയതോടെ അൽ നസറിന്റെ ബ്രാൻഡ് ഓഹരി മൂല്യങ്ങൾ വൻതോതിൽ വർദ്ധിച്ചിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും വിട്ടുവന്നതിനു ശേഷം പല പ്രമുഖ യൂറോപ്യൻ ക്ലബുകളിലേക്കും കളിക്കാനായി റൊണാൾഡോ ശ്രമം നടത്തിയിരുന്നു. ചെൽസി, ബയൺ, സ്പോർട്ടിംഗ് ലിസ്ബൺ മുതലായ പല ക്ലബുകളിലും കളിക്കാനായി റൊണാൾഡോ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും അതൊന്നും നടന്നിരുന്നില്ല. പിന്നീടാണ് ലോക ഫുട്ബോളിൽ തന്നെ ഏറ്റവും വലിയ പ്രതിഫലത്തുകയ്ക്ക് റൊണാൾഡോ അൽ നസറിലേക്ക് കൂടുമാറിയത്. പ്രതിവർഷം ഏകദേശം 225 മില്യൺ യൂറോയാണ് അൽ നസറിൽ നിന്നും റൊണാൾഡോയ്ക്ക് പ്രതിഫലമായി ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ റൊണാൾഡോ ബയണിൽ കളിക്കാൻ താൽപര്യം അറിയിച്ചിരുന്നുവെന്നും എന്നാൽ തങ്ങൾക്ക് സാമ്പത്തികമായും കളിശൈലി കൊണ്ടും യോജിക്കാത്ത താരമാണ് റൊണാൾഡോ എന്ന് തോന്നിയത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ടീമിലെടുക്കാത്തതെന്നും അഭിപ്രായപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ബയൺ മ്യൂണിക്കിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഹസൻ സാലിഹ മിഡ്സിച്ച്. ബിൽഡ്സ് പോഡ്കാസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് റൊണാൾഡോയുടെ ട്രാൻസ്ഫർ സംബന്ധമായ വിവരങ്ങൾ ഹസൻ പങ്കുവച്ചത്. റൊണാൾഡോയെ സൈൻ ചെയ്യണോ എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ബോർഡ് മീറ്റിംഗിൽ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ റൊണാൾഡോയെ സൈൻ ചെയ്യേണ്ട എന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അദ്ദേഹത്തിന്റെ ഏജന്റിനെ ചർച്ചയിലെ ഞങ്ങളുടെ തീരുമാനം അറിയിച്ചിരുന്നു. സാമ്പത്തിക വശം വെച്ച് നോക്കിയാലും കളിശൈലി വെച്ച് നോക്കിയാലും റൊണാൾഡോ ഞങ്ങൾക്ക് അനുയോജ്യനായ താരമായിരുന്നില്ല. കൂടാതെ ഞങ്ങളുടെ ഫിലോസഫിക്കനുസരിച്ചുള്ള കളിശൈലിയായിരുന്നില്ല അദ്ദേഹത്തിൻ്റെത്, ഹസൻ പറഞ്ഞു. അതേസമയം അൽ നസറിൽ 3 മത്സരങ്ങൾ കളിച്ച റൊണാൾഡോ 1 ഗോളാണ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. താരം ക്ലബിലെത്തിയതോടെ അൽ നസറിന്റെ ബ്രാൻഡ് ഓഹരി മൂല്യങ്ങൾ വൻതോതിൽ വർദ്ധിച്ചിരുന്നു. February 9 അൽ വഹദയുമായാണ് അൽ നസറിന്റെ അടുത്ത മത്സരം. ന്യൂസ് ഡെസ്ക്, മീഡിയ ടൈംസ്.